students, ഞാൻ ഇന്നിവിടെ എടുക്കാൻ പോകുന്നത് 4ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ആണ്. അതിൽ ഇംഗ്ലീഷിലെ യൂണിറ്റ് 3 ദ ലാംഗ്വേജ് ഓഫ് ബേർഡ്സ് എന്ന് പറഞ്ഞ ഈ ഭാഗമാണ് എടുക്കുന്നത്. ഓക്കെ, നോക്കാം എന്താന്നുള്ളത്. ഇവിടെ ഇതിൽ പ്രോസും പോയാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് ദ ലാംഗ്വേജ് ഓഫ് ബേർഡ്സ് എ റഷ്യൻ ഫോക്ക് ടെയിൽ അല്ലേ. പ്രോസ് ഒരു ഗദ്യാണ് അല്ലേ, ചാപ്റ്റർ ആണ് അത്. ബേർഡ്സിന്റെ ലാംഗ്വേജ് ആണ് അല്ലേ, ഒരു റഷ്യൻ ഫോക്ക് ടെയിൽ ആണ്. പിന്നെ പോയാണുള്ളത് ഇഫ് ഐ കുഡ് ഫ്ലൈ എന്നുള്ള. ഓക്കെ, പിന്നെ ഇവിടെ ഫോളോ ദ ഇൻസ്ട്രക്ഷൻ ആൻഡ് മേക്ക് എ ബേർഡ് വിത്ത് എ പേപ്പർ. എന്താണ് ഈ ഇൻസ്ട്രക്ഷൻ വെച്ചിട്ട് ഒരു ബേർഡിന് പേപ്പറിനോട് ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ടേക്ക് എ സ്ട്രിപ്പ് ഓഫ് പേപ്പർ 30 സെന്റിമീറ്റർ ഇൻറ്റു 2.5 സെന്റിമീറ്റർ. അപ്പോൾ ഒരു പേപ്പർ എടുക്കുക, 30 സെന്റിമീറ്റർ ലോങ്ങും പിന്നെ 2.5 സെന്റിമീറ്റർ വിടുത്തുള്ളൊരു പേപ്പർ കട്ട് ചെയ്തെടുക്കുക. ഫോൾഡ് ദ പേപ്പർ ടു മേക്ക് എ നോട്ട്. ഇങ്ങനെ മടക്കിയെടുക്കുക. ഡ്രോ എ ഡോട്ടഡ് ലൈൻ ഫോർ ദ ബീക്ക് ആൻഡ് ഫെദർ. എന്നിട്ട് എന്താക്കുക, ഡോട്ടഡ് ലൈൻ കൊടുക്കുക അതിൻ്റെ ബീക്കിനും പിന്നെ അതിൻ്റെ ഫെദറിനും. ഓക്കെ, ബീക്കർ അതിൻ്റെ ചുണ്ട് കൊക്ക് അല്ലേ. പിന്നെ എന്താക്കുക, കട്ട് ത്രൂ ദ ഡോട്ടഡ് ലൈൻസ്. ഇനി എന്താക്കുകയാണ്, ആ ഡോട്ടഡ് ലൈൻസിലൂടെ കട്ട് ചെയ്യാം. അപ്പോൾ ഡിഡ് യു മേക്ക് ദ ബേർഡ്? അപ്പോൾ ബേർഡ് ആയില്ലേ. അപ്പോൾ നിങ്ങൾ ബേർഡ് ഉണ്ടാക്കിയോ? കളർ യുവർ ബേർഡ്. ബേർഡിന് കളറും കൊടുക്കുക. ഷാൽ വി ഹാങ് ദ ബേർഡ്സ് ഓൺ എ സ്ട്രിങ് ആൻഡ് ഡെക്കറേറ്റ് ദ ക്ലാസ് റൂം. എന്താണ് ഈ ബേർഡിനെ എന്താക്കുക, ക്ലാസ് റൂം കെട്ടി തൂക്കിയിടുക. എന്നിട്ട് ക്ലാസ് റൂം എന്താണ് ഡെക്കറേറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. നൗ ലെറ്റ് us read the story of a boy who is fond of birds. എന്താണ് ഇനി നമുക്ക് എന്താക്കുക, സ്റ്റോറി വായിക്കുക കുട്ടീൻ്റെ അല്ലേ. അവനെ ബേർഡ്സിനോടുള്ള ഇഷ്ടം അല്ലേ, ഫോണ്ട് ഓഫ് ബേർഡ്സ്. എ സൂത്തിങ് സോങ്, നല്ലൊരു സോങ്. എന്താന്ന് നോക്കാം നമുക്ക്. ഇൻ റഷ്യ ദർ ലിവ്ഡ് എ റിച്ച് മെർച്ചന്റ്. ഈ റഷ്യയിൽ അവിടെ ഒരു റിച്ച് മെർച്ചന്റ് ജീവിച്ചിരുന്നു. ഹി ഹാഡ് എ സെർവന്റ്. അയാൾക്കൊരു സെർവന്റ് ഉണ്ട്. എ ബ്രൈറ്റ് ആൻഡ് ബ്രേവ് ബോയ് കോൾഡ് ഇവാൻ. എന്താണ് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ബ്രേവ് ആയിട്ടൊരു കുട്ടിയാണ് അല്ലേ. അവന്റെ പേരാണ് ഇവാൻ. ദ മെർച്ചന്റ് വാസ് എ ക്രൂവൽ മാൻ. എന്താണ് മെർച്ചന്റ് ഭയങ്കര ദുഷ്ടനായ ഒരാളായിരുന്നു അല്ലേ. മെർച്ചന്റ് പറഞ്ഞാൽ എന്താ, വ്യാപാരി കേട്ടോ. ഹി മെയ്ഡ് ഇവാൻ ടോയിൽ ഫ്രം ഡോൺ ടു ഡസ്ക്. അപ്പൊ എന്താണ് ഇയാള് എന്താക്കും, മെർച്ചന്റ് എന്താക്കും, ഇവാനെ കൊണ്ട് കഷ്ടപ്പെടുത്തു. എന്താണ് ഡോൺ ടു ഡസ്ക്. ഡോൺ എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രഭാതം മുതൽ എന്താ സന്ധ്യ വരെ അല്ലേ. ഡോൺ, DAWN, ഡോൺ. ഇത് പഠിച്ചു നോക്കുക കേട്ടോ. ഡോൺ എന്ന് പറഞ്ഞാൽ പ്രഭാതം, രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന്റെ തൊട്ട് മുന്നുള്ള ടൈമാണ് ഡോൺ. ഡസ്ക് പറഞ്ഞാൽ സൂര്യനെ അസ്തമിച്ചിട്ടുള്ള ടൈം അല്ലേ. അപ്പൊ ഡോണിന്റെ ഓപ്പോസിറ്റ് ആണ് ഡസ്ക് കേട്ടോ. DAWN, അതിന്റെ ഓപ്പോസിറ്റ് DUSK. അപ്പൊ പ്രഭാതം മുതൽ സന്ധ്യ വരെ അയാളെ കൊണ്ട്, ഇവാനെ കൊണ്ട് പണിയെടുപ്പിക്കും ഈ മെർച്ചന്റ് അല്ലേ. ഇവാൻ ഹാഡ് നോ ടൈം ടു റെസ്റ്റ്. ഇവാൻ എന്താണ് റെസ്റ്റ് എടുക്കാനുള്ള ടൈം ഇല്ല. ടയർഡ് ആഫ്റ്റർ വീക്ക് വർക്ക്. എന്താണ് ഹെവി വർക്ക്. അവനെന്താണ് ടയേർഡ് ആവും, ഹെവി വർക്കിന് ശേഷം ഭയങ്കര ക്ഷീണിതനാവും അല്ലെ. ഇവാൻ വുഡ് ലൈ ഓൺ ഹിസ് ബെഡ്. പിന്നെന്താ ഇവാന് ബെഡ്മോ ഒന്ന് കിടക്കൂ അല്ലെ. then a nightingale would start singing sweet songs to him. അപ്പോൾ ഒരു നൈറ്റിംഗേൽ, ഒരു പക്ഷി എന്താക്കും, നൈറ്റിംഗേൽ എന്താണ് ഒരു പാട്ട് പാടും അല്ലെ. നല്ല സുന്ദരമായിട്ട് പാട്ട് പാടും അവനക്ക് വേണ്ടിയിട്ട് അല്ലെ. എവറി നൈറ്റ് ദ നൈറ്റിംഗേൽ യൂസ്ഡ് ടു സിങ് ഫോർ ഹിം. എല്ലാ രാത്രിയും നൈറ്റിംഗേൽ എന്താക്കും, ഈ ഇവൻക്ക് വേണ്ടി പാടുമായിരുന്നു. ഹി കുഡ് നെവർ സീ ദ നൈറ്റിംഗേൽ ആസ് ഇറ്റ് വാസ് ഡാർക്ക് ഔട്ട്സൈഡ്. പിന്നെ എന്താ അവന് ഹി കുഡ് നെവർ സീ ദ നൈറ്റിംഗേൽ ആസ് ഇറ്റ് വാസ് ഡാർക്ക് ഔട്ട്സൈഡ്. പക്ഷെ ഈ പുറത്ത് ഡാർക്ക് ആയത് കാരണം എന്താണ് ഈ നൈറ്റിംഗേലിനെ അവനെ കണ്ടിട്ടില്ല അല്ലെ. ഓൻ കാണാൻ കഴിഞ്ഞില്ല അവനക്ക്. കുഡ് എന്ന് പറഞ്ഞാൽ എന്താ, കഴിഞ്ഞു. എന്താ ഹി കുഡ് എന്ന് പറഞ്ഞാൽ അവന് കഴിഞ്ഞു. നെവർ ഒരിക്കലും, സി ഒരിക്കലും എന്താ കഴിഞ്ഞില്ല വരുന്നത് കേട്ടോ. ഹി കുഡ് നെവർ സീ ദ നൈറ്റിംഗേൽ. ഒരിക്കലും ഈ നൈറ്റിംഗേലിനെ കാണാൻ കഴിഞ്ഞില്ല. ആസ് ഇറ്റ് വാസ് ഡാർക്ക് ഔട്ട്സൈഡ്. എന്താ പുറത്ത് ഇരുട്ടായിരിക്കും അപ്പോൾ. ബട്ട് ഇറ്റ് സോങ് സൂത്രി ഹിം ടു സ്ലീപ്. പക്ഷെ അതിന്റെ പാട്ട് അവനെ ഉറക്കത്തിലേക്ക്, അവന്റെ ആ സുന്ദരമായ പാട്ട് എന്താക്കും, അവനെ ഉറക്കത്തിലേക്ക് കൊണ്ടുപോകും അല്ലേ. വാട്ട് എ ലവ്ലി സോങ്, ഹൗ ബ്യൂട്ടിഫുള്ളി ഇറ്റ് സിങ്സ്. എന്തൊരു ഭംഗിയുള്ള സോങ് ആണ്, എന്തൊരു ഭംഗിയാണ് ആ പാട്ട് കേൾക്കാൻ. ബട്ട് വാട്ട് ഈസ് ദ മീനിങ് ഓഫ് ഇറ്റ് സോങ്സ്. പക്ഷെ എന്തായിരിക്കും അതിന്റെ മീനിങ്, ഈ സോങ്ങിന്റെ ഈ പാട്ടിന്റെ അർത്ഥം എന്തായിരിക്കും. ഐ വിഷ് ഐ കുഡ് അണ്ടർസ്റ്റാൻഡ് ദ ലാംഗ്വേജ് ഓഫ് ബേർഡ്സ്. ഐ വിഷ് എന്താണ്, എന്റെ ആഗ്രഹം എന്താണ്, ബേർഡ്സിന്റെ ലാംഗ്വേജ് മനസ്സിലാക്കാൻ കഴിയണം എന്നുള്ളതാണ് അല്ലേ. ഇവാൻ വുഡ് തിങ്ക്, ഇവാനെ അങ്ങനെ വിചാരിച്ചു. അപ്പൊ ക്വസ്റ്റ്യൻ നോക്കിയേ. വൈ ഡിഡ് ഇവാൻ വിഷ് ടു അണ്ടർസ്റ്റാൻഡ് ദ ലാംഗ്വേജ് ഓഫ് ബേർഡ്സ്. എന്തുകൊണ്ടാണ് ഇവാൻ ആഗ്രഹിച്ചത് ഈ ബേർഡ്സിന്റെ ലാംഗ്വേജ് എന്താ പഠിക്കണം എന്നുള്ളത്, എന്തുകൊണ്ടാണ് ആഗ്രഹിച്ചത്. ഹാവ് യു എവർ ലിസൺ ടു ദ സോങ് ഓഫ് നൈറ്റിംഗേൽ. നിങ്ങൾ എന്തെങ്കിലും ഈ നൈറ്റിംഗേലിന്റെ പാട്ട് കേട്ടിട്ടുണ്ടോ. ലിറ്റിൽ ബേർഡി. എന്താണ് ലിറ്റിൽ ബേർഡി. വൺ ഡേ ദ മെർച്ചന്റ് സെന്റ് ഇവാൻ ടു ദ ഫോറസ്റ്റ് ടു ഫെച്ച് ഫയർവുഡ്. ഒരു ദിവസം ഈ മെർച്ചന്റ് എന്താക്കി, ഈ ഇവാനെ എന്താക്കി ഫോറസ്റ്റിലേക്ക് സെൻഡ് ചെയ്ത് ഈ വിറക് കൊണ്ടുവരാന്. സൂൺ ദ വിൻഡ്സ് റോസ്. അപ്പൊ എന്താ പെട്ടെന്ന് വിൻഡ് പറഞ്ഞാൽ എന്താ, കാറ്റ് അല്ലെ. കാറ്റ് കൊണ്ട് അടിച്ചു. ദ സ്കൈ ബിക്കെയിം ക്ലൗഡഡ്. അപ്പൊ എന്താ
സ്കൈ ആകാശം എന്തായി മൊത്തം ഇരുട്ട് മൂടി, അതായത് മേഘം മൂടി അല്ലെ. ദ ലൈറ്റ്നിങ് ഫ്ലാഷ്ഡ്, ദ തണ്ടർ റോർഡ് ലൗഡ്ലി. എന്താ ലൈറ്റ്നിങ് എന്ന് പറഞ്ഞാല് മിന്നൽ അങ്ങനെ ഫ്ലാഷ് ചെയ്ത് അല്ലെ. പിന്നെ തണ്ടർ എന്ന് പറഞ്ഞാൽ ഇടി അല്ലെ, ഭയങ്കര ഘോരമായ ഇടി, ഭയങ്കര സൗണ്ട് അങ്ങോട്ട് തോന്നുന്നു അല്ലെ. ആൻഡ് ദ റെയിൻ ഫെൽ ഹെവിലി, അതുകൊണ്ട് എന്തായി പെട്ടെന്ന് മഴ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് പെയ്തു അല്ലെ. ഇവാൻ സൂൺ റാൻ ടു ദ ഷെൽട്ടർ ഓഫ് എ ലാർജ് ട്രീ. അപ്പൊ ഇവാൻ എന്താക്കി, വേഗം ഒരു വലിയ മരത്തിന്റെ അടിയിൽ പോയി നിന്ന് അല്ലെ, ഷെൽട്ടർ മഴ കൊള്ളാക്കാൻ അല്ലെ. ഹി സോ എ ബിഗ് നെസ്റ്റ് ഓൺ വൺ ഓഫ് ഇറ്റ്സ് ബ്രാഞ്ചസ്. അപ്പൊ അവൻ എന്ത് കണ്ടു, ഒരു വലിയൊരു നെസ്റ്റ് കൂട് കണ്ടു അല്ലെ. നെസ്റ്റ് പറഞ്ഞാൽ കിളിക്കൂടിനാണ് കേട്ടോ, NEST കിളിക്കൂട്. അപ്പൊ ഒരു വലിയ ബിഗ് നെസ്റ്റ് കണ്ടു അല്ലെ. ഓൺ വൺ ഓഫ് ഇറ്റ്സ് ബ്രാഞ്ചസ്, അതിന്റെ ഒരു ബ്രാഞ്ചസ് എന്ത് കണ്ടു, ഒരു ബിഗ് നെസ്റ്റ് കണ്ടു. 4 small birds were there in the nest and there was no one to protect them from the wind and rain. എന്താണ്, ആ ബ്രാഞ്ചസിലാണ് ആ ബിഗ് നെസ്റ്റ് കണ്ടത് അല്ലെ. ബ്രാഞ്ച് പറഞ്ഞാല് ഈ മരത്തിന്റെ ചില്ല അല്ലെ, അവിടെ കണ്ടു. 4 സ്മോൾ ബേർഡ്സ് ഉണ്ട് അല്ലെ ഇൻ ദ നെസ്റ്റ്, അവിടെ നെസ്റ്റിലുണ്ട് അല്ലെ. ആൻഡ് ദർ വാസ് നോ വൺ ടു പ്രൊട്ടക്ട് ദം ഫ്രം ദ വിൻഡ് ആൻഡ് റെയിൻ. ആരും അതിനെ പ്രൊട്ടക്ട് ചെയ്യാനില്ല അല്ലെ, ഈ വിൻഡിന്ന് കാറ്റുന്നും മഴയെന്നും എന്താണ് അതിനെ ആരും പ്രൊട്ടക്ട് ചെയ്യാനില്ല, സംരക്ഷിക്കാനില്ല അല്ലെ. ഇവാൻ ഫെൽറ്റ് പിറ്റി ടു ദം, ഇവാൻ എന്താക്കി, അവന് കഷ്ടം തോന്നി, ഫീൽ ചെയ്തു അല്ലെ. ഹി ക്ലൈംബ് ദ ട്രീ, അവൻ എന്താക്കി, മരത്തിലേക്ക് ക്ലൈംബ് ചെയ്തു, കയറി. ആൻഡ് കവേർഡ് വിത്ത് ദ ലിറ്റിൽ വൺസ് വിത്ത് ഹിസ് ക്ലോത്ത്സ്, എന്നിട്ട് എന്താക്കി, അവന്റെ തുണിനോട് ആ ചെറിയ പക്ഷികൾ എന്താക്കി, തുണിനോട് മറിച്ച്, അവന്റെ കയ്യിലുള്ള തുണിനോട് മറിച്ച്. when the thunderstorm was over the mother bird came back. എന്താണ്, ഈ thunderstorm was over, ഈ ഇടിമിന്നലും കാറ്റും ഒക്കെ നിന്നപ്പോൾ എന്താ മദർ ബേർഡ് എന്താക്കി, തിരിച്ചു വന്നു അല്ലെ. what would the mother bird do? അപ്പൊ എന്തായിരിക്കും മദർ ബേർഡ് ചെയ്തിട്ടുണ്ടാവുക, മദർ ബേർഡ് എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ദ ടീച്ചിങ് ബേർഡ്. നമുക്ക് അടുത്ത എന്താണ്, ടീച്ചിങ് ബേർഡ്. എന്താണ് ടീച്ചിങ് ബേർഡ്? താങ്ക് യു ഇവാൻ, എന്താണ്, നന്ദി പറയാണ് അല്ലെ. താങ്ക് യു ഇവാൻ. യു പ്രൊട്ടക്റ്റഡ് മൈ ലിറ്റിൽ ചിൽഡ്രൻ ഫ്രം കോൾഡ് ആൻഡ് റെയിൻ. ഐ വിഷ് ടു ഡു സംതിങ് ഫോർ യു. യു പ്രൊട്ടക്റ്റഡ് മൈ ലിറ്റിൽ ചിൽഡ്രൻ, എന്റെ കുട്ടികളെ നീ പ്രൊട്ടക്ട് ചെയ്തു, സംരക്ഷിച്ചു അല്ലെ. ഫ്രം കോൾഡ് ആൻഡ് റെയിൻ, തണുപ്പിൽ നിന്നും മഴയിൽ നിന്നും അല്ലെ. കോൾഡ് പറഞ്ഞാൽ തണുപ്പ്, ആൻഡ് റെയിൻ എന്ന് പറഞ്ഞാൽ മഴ അല്ലെ. റെയിനിൽ നിന്നും കോൾഡിൽ നിന്നും നീ എന്റെ മക്കളെ പ്രൊട്ടക്ട് ചെയ്യൂ അല്ലെ. ആൻഡ് ഐ വിഷ് ടു ഡു സംതിങ് ഫോർ യു, എന്താണ് എന്റെ ആഗ്രഹം, നിനക്ക് വേണ്ടി എന്തെങ്കിലും എനിക്ക് ചെയ്യണം. ടെൽ മീ വാട്ട് ഐ ക്യാൻ ഡു ഫോർ യു. പറയൂ, ഞാൻ എന്താ നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്, ഞാൻ എന്താ നിനക്ക് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു അല്ലേ. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും നിനക്ക് വേണ്ടിയിട്ട്? ഇവാൻ വാസ് സർപ്രൈസ്ഡ് ടു സീ എ ടോക്കിംഗ് ബേർഡ്. അപ്പൊ ഇവാന് ഭയങ്കര അത്ഭുതപ്പെട്ടു ഇല്ലേ. എന്താ ടോക്കിംഗ് ബേർഡ് അല്ലെ, സംസാരിക്കുന്ന പക്ഷീനെ കണ്ടതിൽ അവനെ ഭയങ്കര അത്ഭുതപ്പെട്ടു ഇല്ലേ. ഇവാൻ ആൻസേർഡ്, അപ്പൊ ഇവാൻ പറഞ്ഞു, യു നോ അവർ ലാംഗ്വേജ്. അപ്പൊ നിനക്ക് അറിയോ ഞങ്ങളെ ലാംഗ്വേജ് എന്ന് ചോദിച്ചു അല്ലേ. ഞങ്ങളെ ഭാഷ നമുക്ക് അറിയോ. വിൽ യു ടീച്ച് മീ യുവർ ലാംഗ്വേജ്. എന്താണ്, നീ എന്നെ നിങ്ങളെ ലാംഗ്വേജ് പഠിപ്പിക്കുമോ ചോദിച്ചു. ദ ലാംഗ്വേജ് ഓഫ് ബേർഡ്സ്, ബേർഡ്സിന്റെ ലാംഗ്വേജ് എന്നെ പഠിപ്പിക്കുമോ, ബേർഡ്സിന്റെ ഭാഷ എന്നെ പഠിപ്പിക്കുമോ എന്ന് ഈ ഇവാന് ഈ ബേർഡിനോട് ചോദിച്ചു. സ്റ്റേ വിത്ത് മീ ഫോർ സം ഡേയ്സ്, എന്റെ കൂട്ടത്തിൽ കുറച്ച് ദിവസം ഇവിടെ നിൽക്കുക. ആൻഡ് യു ഷാൾ നോ ഇറ്റ് ആസ് വി ഡു. നിന്റെ കൂട്ടത്തിൽ കുറച്ച് ദിവസം നിൽക്കുക. അപ്പൊ എന്താക്കുക, നമ്മൾ ചെയ്യുന്ന യു ഷാൾ നോ, അപ്പൊ നിനക്ക് അറിയാൻ കഴിയും എന്താ ഇറ്റ് ആസ് വി ഡു, ഞങ്ങൾ ചെയ്യുന്നതൊക്കെ നിനക്ക് അറിയാൻ കഴിയും പറഞ്ഞു. ഇവാൻ റിമൈൻഡ് ഇൻ ദ ഫോറസ്റ്റ് ഫോർ എ ഫ്യൂ ഡേയ്സ്. അങ്ങനെ ഇവാൻ എന്താക്കി ആ ഫോറസ്റ്റിൽ കുറച്ച് ദിവസം നിന്നു. ഹി ലേൺ ദ ലാംഗ്വേജ് ഓഫ് ബേർഡ്സ് ഫ്രം ദ മദർ ബേർഡ്. അപ്പൊ മദർ ബേർഡിൽ നിന്ന് അവരെന്താക്കി പക്ഷികളെ ഭാഷ അവരെ പഠിച്ചു. ഇവാൻ റിട്ടേൺഡ് ഹോം ഹാപ്പിലി. അങ്ങനെ ഇവാൻ എന്താക്കി അവന് സന്തോഷത്തോടു കൂടി അവന്റെ മർച്ചൻഡൈസറിന്റെ ആ വീട്ടിലേക്ക് മർച്ചന്റിന്റെ വീട്ടിൽ പോയി. ഹൗ മെനി ലാംഗ്വേജസ് ഡു യു നോ. നിങ്ങൾക്ക് എത്ര ലാംഗ്വേജ് അറിയാ? പറയൂ കുട്ടികൾ, അത് നിങ്ങളോടുള്ള ചോദ്യം. ഹൗ മെനി ലാംഗ്വേജ് ഡു യു നോ, അത് പറയാ. ഓക്കെ, എത്ര ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയാന്നാണ്. ഡു യു സ്പീക്ക് വിത്ത് യുവർ പെറ്റ്സ്. നിങ്ങൾ നിങ്ങളുടെ പെറ്റ്സിനോട്, നിങ്ങളുടെ എന്താണ് വളർത്തു മൃഗങ്ങളോട് നിങ്ങൾ സംസാരിക്കാറുണ്ടോ? ഹൗ, എങ്ങനെ? ഓക്കെ, നോക്കാം നമുക്ക്. ദ സീക്രറ്റ്. ഇനി എന്താണ് ദ സീക്രറ്റ്? ഇവാൻ അങ്ങനെ തിരിച്ചു വന്നു അല്ലെ. ദ നൈറ്റ് ഇവാൻ വാസ് ലിസണിങ് ടു ദ സോങ് ഓഫ് ദ നൈറ്റിംഗൽ. അന്ന് രാത്രി എന്താക്കി ഇവാന് ആ നൈറ്റിംഗലിന്റെ പാട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് അല്ലെ. നൗ ഹി കുഡ് അണ്ടർസ്റ്റാൻഡ് ഇറ്റ്സ് മീനിങ്. അപ്പൊ അവനക്ക് മനസ്സിലായി എന്ത് ആ പക്ഷി ഇപ്പൊ പറയുന്നതിന്റെ മീനിങ് എന്താന്ന് അല്ലെ. ഇവാൻ സ്പോക്ക് ടു ദ ബേർഡ് ഇൻ ഇറ്റ്സ് ലാംഗ്വേജ്. അപ്പൊ ഇവാൻ എന്താക്കി ബേർഡിന്റെ ലാംഗ്വേജിൽ ബേർഡ് അങ്ങോട്ട് സംസാരിച്ചു. ഹൗ ഡിഡ് യു ലേൺ അവർ ലാംഗ്വേജ്? ഫ്ലൈയിങ് ടുവാർഡ്സ് ഹിം ദ നൈറ്റിംഗൽ ആസ്ക്ഡ്. നിനക്ക് ഇങ്ങനെ ഞങ്ങളെ ലാംഗ്വേജും പഠിച്ച്
എന്താണ് ഈ നൈറ്റിംഗൽ എന്താക്കി ഇവാന്റെ അടുത്തേക്ക് പറന്നു വന്നിട്ട് ചോദിച്ചു. ഇവാൻ ടോൾ ദ ഹോൾ സ്റ്റോറി ടു ദ നൈറ്റിംഗൽ. അപ്പൊ ഇവാൻ എന്താക്കി നൈറ്റിംഗലിനോട് അവന്റെ എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തു. അവന് കാട്ടു പോയതും ബേർഡിനോട് പഠിപ്പിച്ചൊക്കെ അല്ലെ, ബേർഡ് പഠിപ്പിച്ചൊക്കെ. ഐ ഹാവ് എ സീക്രറ്റ് ടു ടെൽ യു, ദ ബേർഡ് സെഡ്. അപ്പൊ എനിക്ക് നിന്നോടൊരു സീക്രറ്റ് പറയാനുണ്ട് എന്ന് പറഞ്ഞു ഈ ബേർഡ് നൈറ്റിംഗൽ ഇവാനോട്. വാട്ട് ഈസ് ഇറ്റ്, എന്താന്ന് ചോദിച്ചു. ഇവാൻ ആസ്ക്ഡ്. ദ ബേർഡ് വിസ്പേർഡ് ദ സീക്രറ്റ് ഇൻ ഇവാൻസ് ഇയർ. അപ്പൊ എന്താക്കി ഈ ബേർഡ് ഇങ്ങനെ വിസ്പേർഡ് എന്ന് പറഞ്ഞാൽ മെല്ലെ പറയാ, പതുക്കെ പറയാ, ഇങ്ങനെ മന്ത്രിക്കാന്നൊക്കെ അറിയില്ലേ. സീക്രറ്റ് എന്താക്കി ഇവാന്റെ ഇയറിൽ പറഞ്ഞു കൊടുത്തു. ഇവാൻ ദ മെർച്ചന്റ് കോൾഡ് ഹിം. അപ്പൊ പെട്ടെന്ന് എന്താക്കി ഈ മെർച്ചന്റ് ഇവനെ വിളിച്ചു, ഇവാൻ എന്ന് പറഞ്ഞിട്ട്. ദ നൈറ്റിംഗൽ ഫ്ലൂ അവേ. കേട്ടപ്പോ എന്താക്കി നൈറ്റിംഗൽ പറന്നുപോയി അല്ലെ. അപ്പൊ ഇവാനോട് ആ സീക്രറ്റ് പറഞ്ഞ ആ ടൈമിലാണ് മെർച്ചന്റ് എന്താക്കി ഇവാനെ വിളിച്ചത്. അപ്പൊ ഇവാൻ എന്ന് വിളിച്ചപ്പോൾ ഈ നൈറ്റിംഗൽ എന്താക്കി അവിടുന്ന് ഫ്ലൂ അവേ, പറന്നുപോയി അല്ലെ. വാട്ട് കുഡ് ബി ദ സീക്രറ്റ് ടോൾഡ് ബൈ ദ നൈറ്റിംഗൽ. എന്തായിരിക്കും ആ നൈറ്റിംഗൽ ഈ ബോയിനോട് പറഞ്ഞിട്ടുണ്ടാവുക, സീക്രറ്റ് എന്തായിരിക്കും, നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഓക്കെ, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പൊ നിങ്ങൾ എന്താക്കുക, ഈ ചാപ്റ്റർ നന്നായി വായിക്കുക കേട്ടോ, നന്നായി വായിക്കുക. ഇംഗ്ലീഷിലെ ചില സ്പെല്ലിംഗ് ഒക്കെ നിങ്ങൾക്ക് ലിസണിങ്, നൈറ്റിംഗൽ, അണ്ടർസ്റ്റാൻഡ്, അങ്ങനെ കുറെ വേർഡ്സുകളുടെ ഒക്കെ സ്പെല്ലിംഗ് ഒക്കെ പഠിക്കുക, എഴുതി പഠിക്കുക കേട്ടോ. എന്നിട്ട് അമ്മേനോട് ഡിറ്റേഷൻ എടുത്തു തരാനൊക്കെ പറയുക. ഓക്കെ, നന്നായി ചാപ്റ്റർ വായിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം ഞാൻ അടുത്ത വീഡിയോയിൽ എടുക്കുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ